വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഫ്രിഡ്ജ് ക്ലീനിങ് വീഡിയോ ആയിട്ടാണ്. ഫ്രിഡ്ജ് നല്ലോണം മുഷിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് ക്ലീൻ ആക്കാം, അപ്പോൾ വീഡിയോ കൂടി എടുക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ക്ലീനിങ്ങും വീഡിയോ എടുക്കലും രണ്ടൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള കുറേ സാധനങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ഡീപ്പ് ക്ലീനിങ് ആക്കുന്നതാണ്. അപ്പോൾ എല്ലായിടത്തും പുറത്ത് വെക്കുന്നുണ്ട്, ആവശ്യമുള്ള മാത്രം എടുത്തിട്ട് ഉള്ളിൽ വെക്കാം. കഴുകി ക്ലീനാക്കിയതിന് ശേഷം അപ്പോൾ ഇപ്പം ഞാൻ എല്ലാ സാധനമായിട്ട് പുറത്ത് വെച്ചിട്ട് ഡീപ്പായിട്ടൊന്ന് ക്ലീനാക്കാമെന്ന് വിചാരിച്ച് നല്ലോണം മുഷിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഡീപ്പ് ക്ലീനിങ് ആക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടതിനെ ഒരു പാർട്സായിട്ട് എടുത്തിട്ട് കഴുകുന്നുണ്ട്. കഴുകിയിട്ട് നല്ലോണം ഉണക്കിയെടുക്കുന്നുണ്ട്. വെയിലൊക്കെ വെച്ചിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം ക്ലീനാക്കി അപ്പോൾ അതിനെല്ലാ പാർട്സും കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. സോപ്പ് ഇട്ടിട്ട് നല്ലോണം കഴുകിയിട്ട് പിന്നെ അതിനെ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് മൂടി എടുക്കുന്നുണ്ട്. ഇതിൽ കാണിക്കുന്നില്ല, പക്ഷെ ഞാൻ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ടുണ്ട്. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിലുള്ള ഐസും കൂടി കളയാനുണ്ട്. ജ്യൂസിൻ്റെ അങ്ങനത്തെ എല്ലാം ആയിട്ടുണ്ട്. അതൊന്നും നമ്മൾ കഴുകി വൃത്തിയാക്കി എടുക്കുന്നതാണ്. ഞാനിപ്പോൾ യൂസ് ആക്കിയിട്ടുള്ളത് നമ്മൾ പാത്രം കഴുകുന്ന ഡിറ്റർജൻറ്റില്ല, അത് വെള്ളം ഒഴിച്ചിട്ട് തുണിയിൽ തോർത്തിട്ടെടുക്കുന്നതാണ്. മൊത്തം ക്ലീനാക്കിയതിന് ശേഷം ഞാനൊരു നനഞ്ഞ തുണി വെച്ചിട്ട് ഫസ്റ്റ് തോർത്തി ക്ലീനാക്കി എടുത്തിട്ട് പിന്നെ അതിന് ശേഷം ഒരു ഉണങ്ങിയ തുണിയിലെല്ലാം ക്ലീനാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്ലീനായിട്ട് കിട്ടും. സൈഡിലും എല്ലാം ഉള്ള എല്ലാ പൊടികളും ഞാൻ എടുക്കുന്നുണ്ട്, കളഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്പം നനഞ്ഞ തുണി വെച്ചിട്ട് എടുത്തിട്ട് പിന്നെ നല്ല ഉണങ്ങിയൊരു തുണി വെച്ചിട്ട് മൊത്തത്തിൽ നല്ലോണം ഒന്ന് തോർത്തി എടുക്കുന്നുണ്ട്, ക്ലീനാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം വെച്ച് സെറ്റാക്കിയതിന് ശേഷം എല്ലാ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം ഞാൻ ഫ്രിഡ്ജിലേക്ക് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാം വെച്ചിട്ടെല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. ഓക്കെ, ബായ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ്